Open Acreage Licensing Program. Ministry of Petroleum and Natural Gas launches Open Acreage Licensing Program Bid Round 8. അതായത് മിനിസ്ട്രി ഓഫ് പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് ആണ് ഈ പറഞ്ഞ ഓപ്പൺ ആക്രേജ് ലൈസൻസിങ് പ്രോഗ്രാം അഥവാ OALP ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് OALP എന്താണെന്ന് നോക്കാം. അണ്ടർ OALP കമ്പനീസ് ആർ ഗിവൺ ദ ഫ്രീഡം ടു carve out areas they want to explore oil and gas. The areas sought are then put on auction. അതായത് കമ്പനികൾക്ക് എണ്ണയും വാതകവും പര്യവേക്ഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രദേശങ്ങൾ ലേലത്തിൽ വയ്ക്കാനൊക്കെ അധികാരമുണ്ട് എന്നാണ് ഈ പറഞ്ഞ OALP സ്കീം പ്രകാരം പറയുന്നത്. ഇനി ഓപ്പൺ ആക്രേജ് ലൈസൻസിംഗ് പോളിസി അലോങ് വിത്ത് ദ നാഷണൽ ഡാറ്റ റെപ്പോസിറ്ററി വാസ് ലോഞ്ചസ് ഇൻ ജൂൺ 2017. അതായത് ജൂൺ 2017ലാണ് ഈ OALP പ്രോഗ്രാമും കൂടെ നാഷണൽ ഡാറ്റ റെപ്പോസിറ്ററിയും ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ദ കീ ഡ്രൈവർ ടു ആക്സിലറേറ്റ് ദ എക്സ്പ്ലോറേഷൻ ആൻഡ് പ്രൊഡക്ഷൻ ആക്ടിവിറ്റീസ് ഇൻ ഇന്ത്യ. ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം അല്ലെ പ്രധാന ഡ്രൈവ് ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇന്ത്യയിലെ പര്യവേക്ഷണ ഉൽപാദന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും ഈ പറഞ്ഞ ഓപ്പൺ ആക്ഷൻ ലൈസൻസിംഗ് പോളിസി പങ്കുവഹിക്കുന്നുണ്ട്. ഇനി ഹൈഡ്രോ കാർബൺ എക്സ്പ്ലോറേഷൻ ആൻഡ് ലൈസൻസിംഗ് പോളിസി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടതാണ് HELP വിച്ച് റീപ്ലേസ് ദ ഈസ് വൈൽ ന്യൂ എക്സ്പ്ലോറേഷൻ ലൈസൻസിംഗ് പോളിസി NELP ഇൻ 2016. അതായത് ന്യൂ എക്സ്പ്ലോറേഷൻ ലൈസൻസിംഗ് പോളിസി എന്ന് പറഞ്ഞൊരു പോളിസി ഉണ്ടായിരുന്നു 2016. അതിന് റീപ്ലേസ് ചെയ്ത് വന്നതാണ് ഈ പറഞ്ഞ HELP അഥവാ ഹൈഡ്രോ കാർബൺ എക്സ്പ്ലോറേഷൻ ആൻഡ് ലൈസൻസിംഗ് പോളിസി. It allowed the revenue sharing model instead of profit sharing. അതായത് ലാഭം പങ്കിടുന്നതിന് പകരം റവന്യൂ പങ്കിടുന്ന മാതൃകയാണ് ഈ പറഞ്ഞ HELPന് ഹെൽപ്പിനുള്ളത്. ഫോർ ഹൈഡ്രോ കാർബൺ എക്സ്പ്ലോറേഷൻ്റെ കാര്യത്തിലാണ് കേട്ടോ. അതായത് ഹൈഡ്രോ കാർബൺ എക്സ്പ്ലോറേഷൻ്റെ കാര്യത്തിൽ റവന്യൂ ഷെയറിംഗ് ആണ് ഈ പറഞ്ഞ പ്രോഫിറ്റ് ഷെയറിങ്ങിന് പകരം HELPയിലുള്ളത്. യൂണിഫൈഡ് ലൈസൻസ് ഫോർ ഓൾ ടൈപ്പ് ഓഫ് ഹൈഡ്രോ കാർബൺസ്. എല്ലാ ടൈപ്പ് ഹൈഡ്രോ കാർബൺസിന് യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു ലൈസൻസ് ആണ്. ഓരോ ഹൈഡ്രോ കാർബണിന് പ്രത്യേക ലൈസൻസിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് യൂണിഫൈഡ് ലൈസൻസ് എന്ന് പറയുന്നത്. Exploration block shall be awarded on a continuous basis through e-bidding in a transparent manner. അതായത് ഈ e-bidding വഴിയാണ് ഈ പറഞ്ഞ ബ്ലോക്ക് എക്സ്പ്ലോറേഷൻ ബ്ലോക്സ് അവരെന്ത് ചെയ്യുക അവാർഡ് ചെയ്യുക കണ്ടിന്യൂസ് ബേസിൽ. അതൊരു ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, വളരെ സുതാര്യപരമായിട്ടായിരിക്കും ഈ പറഞ്ഞ e-bidding നടക്കുക. ഫ്ലാഷ് ഫ്ലഡ്സ്. ഫ്ലാഷ് ഫ്ലഡ്സ് ഹാവ് ദ ഡിഫറെൻറ്റ് ക്യാരക്ടർ ദാൻ റിവർ ഫ്ലഡ്സ്. അതായത് പൊതുവെയുള്ള പുഴകളിൽ നിന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിനേക്കാളും വളരെയേറെ വ്യത്യാസമാണ് ഈ പറയുന്ന ഫ്ലാഷ് ഫ്ലഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നോട്ടബിളി ഷോർട്ട് ടൈം സ്കെയിൽസ് ആൻഡ് ഒക്കറിങ് ഇൻ എ സ്മോൾ സ്പേറ്റിയൽ സ്കെയിൽ. അതായത് ചെറിയൊരു സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശങ്ങളിലുമായിട്ടാണ് ഈ പറഞ്ഞ ഫ്ലാഷ് ഫ്ലഡ്സ് സംഭവിക്കുന്നത്. വിച്ച് മേക്ക് ഫോർകാസ്റ്റിംഗ് ഓഫ് ഫ്ലാഷ് ഫ്ലഡ്സ് ക്വൈറ്റ് എ ഡിഫറെൻറ്റ് ചാലഞ്ച് ദാൻ ട്രഡീഷണൽ ഫ്ലഡ് ഫോർകാസ്റ്റിംഗ് അപ്രോച്ച്. അതായത് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാകുന്നതും ചെറിയൊരു സ്ഥലത്ത് സംഭവിക്കുന്നതിനാൽ തന്നെ നദീവെള്ളപ്പൊക്കം മുൻകൂട്ടി നമുക്ക് കണ്ടറിഞ്ഞിട്ട് ഒരു വാർണിംഗ് കൊടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഈ പറഞ്ഞ ഫ്ലാഷ് ഫ്ലഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. അതൊരു വെല്ലുവിളിയാണ് ഈ മുൻകൂട്ടി പ്രവചിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി ഡേഞ്ചറസ് ആണ് കമ്പയർ ടു റിവർ ഫ്ലഡ്സ്. The flood situation worsened in the presence of choked drainage lines or encroachment obstructing the natural flow of water. അതായത് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫ്ലഡ് സിറ്റുവേഷൻ കൂടുതൽ വഷളാവും എപ്പോഴെന്ന് വെച്ചാൽ ഈ പറഞ്ഞ എന്താ പറയുക വെള്ളത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് തടസ്സപ്പെടുന്ന തരത്തിലുള്ള ഡ്രെയിനേജ് അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താ പറയുക ലൈനുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചില എൻക്രോച്ച്മെൻറ്റ് ഏരിയാസൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ വെള്ളപ്പൊക്കം എന്ത് ചെയ്യുന്നു വെച്ചാൽ കൂടുതൽ വഷളാകും. ആൻഡ് ഫ്ലാഷ് ഫ്ലഡ്സ് ആർ ഹൈലി ലോക്കലൈസ്ഡ് ഇവൻറ്റ്സ്. അതായത് ഒരു പ്രദേശത്ത് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം, അത് മൊത്തത്തിലൊരു ജില്ലേനെ ഒന്നും ബാധിക്കില്ല. ചിലപ്പോൾ ഒരു പ്രത്യേക പ്രദേശത്തായിരിക്കും. അങ്ങനെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇവൻറ്റ്സ് ആണ്. ഷോർട്ട് ഡ്യൂറേഷനാണ്, കുറച്ച് നേരത്തേക്കേ ഉണ്ടാവും. പക്ഷേങ്കിൽ അത് ഭയങ്കര ഡിസ്ട്രക്റ്റീവാണ് വിത്ത് എ വെരി ഹൈ പീക്ക്. ഈ പറഞ്ഞ പോലെ ഹൈ പീക്ക് ആയിരിക്കും ആ സമയത്ത് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഒരു 6 മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്നതാണെങ്കിൽ അത് ഭയങ്കര ഹൈ ആയിരിക്കും. ആൻഡ് യൂഷ്വലി ഹാവ് ലെസ് ദാൻ 6 hours. ഈ പറഞ്ഞ പോലെ 6 മണിക്കൂറിനുള്ളിലാണെങ്കിലും ഭയങ്കര ഹൈ ആയിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ. അതും ഈ ലോക്കലൈസ്ഡ് ആണല്ലോ, ഒരു ചെറിയ പ്രദേശത്ത് മാത്രമാണല്ലോ, അപ്പോൾ അവരവിടെ കുടുങ്ങി പോവുകയും ചെയ്യും. ബിറ്റ്വീൻ ദ ഒക്കറൻസ് ഓഫ് ദ റെയിൻഫാൾ ആൻഡ് ദ പീക്ക് ഫ്ലഡ്. അതായത് മഴ നടക്കുന്നത് ഈ പറഞ്ഞ പീക്ക് ഫ്ലഡ് വരുന്നത് ഏകദേശം ഒരു 6 മണിക്കൂറിനുള്ളിൽ തന്നെയായിരിക്കും. അർബൻ ഏരിയാസ് ആർ മോർ ലൈക്ലി ടു എക്സ്പീരിയൻസ് ദിസ് ടൈപ്പ് ഓഫ് സർഫേസ് വാട്ടർ. അതായത് ഈ പറഞ്ഞ അർബൻ ഏരിയാസ് നഗരപ്രദേശങ്ങളിലാണ് ഈ എന്താ പറയുക ഫ്ലാഷ് ഫ്ലഡ്സ് കൂടുതലായിട്ടും ബാധിക്കുക. കാരണം സർഫേസ് വാട്ടർ ഈ പറഞ്ഞ ഉപരിതല വെള്ളപ്പൊക്കം ഉണ്ടല്ലോ, അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫ്ലഡിങ് ബിക്കോസ് ദേ ഹാവ് എ ലോട്ട് ഓഫ് ഹാർഡ് സർഫേസ്. അത് ഭയങ്കര ഹാർഡ് സർഫേസ് ആകുമ്പോൾ വെള്ളം എന്ത് ചെയ്യില്ല, മണ്ണിലേക്ക് ഊർന്നു പോവില്ല. നഗരമല്ലേ, ഓൾറെഡി കൺസ്ട്രക്റ്റഡ് ആയിരിക്കും. ആ ഒരു പ്രശ്നം കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രോൺ ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് അർബൻ ഏരിയാസ് ആണ് ഫ്ലാഷ് ഫ്ലഡ്സിന്.
Flash floods can also occur due to dam or levee breaks and mudslide. അതായത് ഈ പറഞ്ഞ ഫ്ലാഷ് ഫ്ലഡ്സ് വെറും മഴയിൽ നിന്ന് മാത്രമല്ല, ഡാം കാരണവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലിവി ബ്രേക്സ് എന്ന് പറയും. ലിവി എന്ന് പറയുന്ന ഒരു ജിയോഗ്രഫിക്കൽ എന്താ പറയുക, ഒരു കട്ടയൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ. ആൻഡ് മഡ്സ്ലൈഡ് എന്ന് പറഞ്ഞാൽ മണ്ണൊക്കെ ഇടിഞ്ഞിട്ട് ബ്ലോക്ക് ആവുമല്ലോ വെള്ളം പോകുന്നത്. അത്തരത്തിലൊക്കെ ഈ പറഞ്ഞ ഫ്ലാഷ് ഫ്ലഡ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇറ്റ് മേ ബി കോസ്ഡ് ബൈ ഹെവി റെയിൻ അസോസിയേറ്റഡ് വിത്ത് സീവിയർ തണ്ടർസ്റ്റോം, ഹറിക്കെയിൻസ് ആൻഡ് tropical storm and meltwater from ice snow flowing over ice sheets or snowfields. അതായത് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഹെവി റെയിൻസിന്റെ കൂടെ തന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ ഇടിമിന്നലോട് കൂടിയ മഴ, ഹറിക്കെയിൻ, ചുഴലിക്കാറ്റ് ഉണ്ടാവും, ട്രോപ്പിക്കൽ സ്റ്റോം, ഉഷ്ണമേഖല കൊടുങ്കാറ്റുകൾ ഉണ്ടാവും, പിന്നെ സ്നോയിൽ നിന്ന് മെൽറ്റ് ചെയ്ത വാട്ടർ കാരണമൊക്കെ ഈ പറഞ്ഞ ഫ്ലാഷ് ഫ്ലഡ്സ് ഉണ്ടാകാം. നാച്ചുറൽ ഫാമിംഗ്. Prime Minister Shri Narendra Modi will address a natural farming conclave via video conferencing. അതായത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര മോഡി നാച്ചുറൽ ഫാമിംഗ് കോൺക്ലേവ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം വീഡിയോ കോൺഫറൻസ് വഴി അഡ്രസ്സ് ചെയ്തതുമായി ബന്ധപ്പെട്ട ന്യൂസാണിത്. ഇനി നമുക്ക് നാച്ചുറൽ ഫാമിംഗ് എന്താണെന്ന് നോക്കാം. നാച്ചുറൽ ഫാമിംഗ് ആസ് ദ നെയിം സജസ്റ്റ് ഇറ്റ് ഈസ് ദ ആർട്ട്, പ്രാക്ടീസ് ആൻഡ് ഇൻക്രീസിംഗ്ലി ദ സയൻസ് ഓഫ് വർക്കിംഗ് വിത്ത് നാച്ചുറൽ ടു അച്ചീവ് മച്ച് മോർ വിത്ത് ലെസ്. അതായത് പേര് പോലെ തന്നെ കലാപരമായും പരിശീലനപരമായും ശാസ്ത്രീയപരവുമായൊക്കെ പ്രകൃതിയുമായി ചേർന്ന് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ പറഞ്ഞ നാച്ചുറൽ ഫാമിങ്ങിനുള്ളത്. ദിസ് ഫാമിംഗ് അപ്രോച്ച് വാസ് ഇൻട്രൊഡ്യൂസ്ഡ് ബൈ മസനോബു ഫുക്കോക്ക, എ ജപ്പാനീസ് ഫാമർ ആൻഡ് ഫിലോസഫർ, ഇൻ ഹിസ് 1975 ബുക്ക് ദ വൺ സ്ട്രോ റെവല്യൂഷൻ. അതായത് ഈ പറഞ്ഞ നാച്ചുറൽ ഫാമിംഗ് എന്ന് പറഞ്ഞ ഒരു ഫാമിംഗ് അപ്രോച്ച് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മസനോബു ഫുക്കോക്കോ എന്ന് പറഞ്ഞ ഒരു ജപ്പാനീസ് ഫാമറും ഒരു തത്വചിന്തകനുമാണ്. അദ്ദേഹത്തിൻ്റെ 1975 ഇറങ്ങിയ പുസ്തകത്തിൽ ദ വൺ സ്ട്രോ റെവല്യൂഷൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഇറ്റ് ക്യാൻ ബി ഡിഫൈൻഡ് ആസ് കെമിക്കൽ ഫ്രീ ഫാമിംഗ് ആൻഡ് ലൈഫ് സ്റ്റോക്ക് ബേസ്ഡ്. അതായത് രാസരഹിതവും കന്നുകാലികളെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ് ഈ പറഞ്ഞ നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്നത്. Soundly grounded in agroecology, it is a diversified farming system that integrated crops, trees and livestock, allowing the optimal use of functional biodiversity. അതായത് കാർഷിക പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്ന വിളകളെയും മരങ്ങളെയും കന്നുകാലികളെയും സമന്വയിപ്പിച്ച് പ്രവർത്തനപരമായ ഒരു ജൈവ വൈവിധ്യത്തിൻ്റെ പരമാവധി ഉപയോഗം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വൈവിധ്യമാർന്ന കൃഷി സമ്പ്രദായമാണ് ഈ പറഞ്ഞ നാച്ചുറൽ ഫാമിംഗ്. It holds the promise of enhancing farmers' income while delivering many other benefits such as restoration of soil fertility and environmental health and mitigating and reducing greenhouse gas emission. അതായത് ഇത് ഫാമേഴ്സിൻ്റെ ഇൻകം കൂട്ടുക വഴി മറ്റു കുറേ ബെനിഫിറ്റും കൂടി ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ സോയിൽ ഫെർട്ടിലിറ്റി, അതായത് മണ്ണിൻ്റെ ഫലപുഷ്ടത, പാരിസ്ഥിതിക ആരോഗ്യം പുനഃസ്ഥാപിക്കൽ, ഹരിതഗൃഹവാതക ഉദ്വമനം ലഘൂകരിക്കൽ, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നതിനൊപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. In India, natural farming is promoted as ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രോഗ്രാം. അതായത് ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രോഗ്രാം BPKP എന്ന് പറയും. അണ്ടർ പരമ്പരാഗത് കൃഷി വികാസ് യോജന. പരമ്പരാഗത് കൃഷി വികാസ് യോജനയുടെ കീഴിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രോഗ്രാമിലാണ് ഇന്ത്യയിൽ നാച്ചുറൽ ഫാമിംഗ് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. ഷിൻസോ അബെ. Shinzo Abe was Japan's longest-serving PM, who pushed for more assertive policies to revitalize Japan economically and rebuild its role on global stage. ഷിൻസോ അബെയുടെ ഡെത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിനി അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജപ്പാനെ സാമ്പത്തികമായി പുനരുജ്ജീവിപ്പിക്കാനും ആഗോളവേദിയിൽ ജപ്പാന്റെ പങ്ക് ഊട്ടിയുറപ്പിക്കാനും കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു ലോങ്ങസ്റ്റ് സെർവിംഗ് പ്രൈം മിനിസ്റ്ററാണ്, ജപ്പാന്റെ ലോങ്ങസ്റ്റ് സെർവിംഗ് പ്രൈം മിനിസ്റ്ററാണ് ഷിൻസോ അബെ എന്ന് പറയുന്നത്. ഇന്ത്യ ഫൈൻഡ്സ് എ സ്പെഷ്യൽ മെൻഷൻ ഇൻ ഹിസ് ബുക്ക് ഉട്സുകുഷി കുനിഇ ടുവേർഡ് എ ബ്യൂട്ടിഫുൾ കൺട്രി എന്നാണ് അതിൻ്റെ അർത്ഥം. ആ പുസ്തകത്തിൽ ഇന്ത്യക്ക് പ്രത്യേക മെൻഷൻ തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഫോർ ഹിസ് കോൺട്രിബ്യൂഷൻസ് ഇന്ത്യൻ ഗവൺമെൻറ് ഗേവ് ദ പ്രസ്റ്റീജിയസ് പത്മവിഭൂഷൺ 2021. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷന് ഇന്ത്യൻ ഗവൺമെൻറ് 2021 പത്മവിഭൂഷൺ നൽകി അദ്ദേഹത്തിനെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഷിൻസോ അബെ കോൺട്രിബ്യൂഷൻ ടു ഇന്ത്യ ജപ്പാൻ റിലേഷൻഷിപ്പ്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ബന്ധത്തിൽ ഷിൻസോ അബെയുടെ കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
special strategic and global partnership between India Japan for peace and security in the region. അതായത് സമാധാനത്തിനും സുരക്ഷയ്ക്കുമായി ഇന്ത്യ ജപ്പാൻ തമ്മിലുള്ള പ്രത്യേക തന്ത്രപരവും ആഗോളപരവുമായ പങ്കാളിത്തം ഈ പറഞ്ഞ ഷിൻസോ അബെയുടെ കോൺട്രിബ്യൂഷൻ ആണ്. Under Abe, Japan made for the 10th of India's FDI with support for major projects including the Mumbai-Ahmedabad high-speed rail corridor. അതായത് അബെയുടെ കീഴിൽ ജപ്പാൻ ഇന്ത്യയുടെ FDI നിക്ഷേപത്തിൽ 10ൽ ഒരാളായിട്ട് മാറുകയും ഈ പറഞ്ഞ മുംബൈ അഹമ്മദാബാദ് ഹൈ സ്പീഡ് റെയിൽവേ ഇടനാഴി ഉൾപ്പെടെയുള്ള പ്രധാന പദ്ധതികളുടെ പിന്തുണ ജപ്പാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. He supported India's entry into 4 international export control regimes with increased cooperation in defense equipment and technology. അതായത് പ്രതിരോധ സാമഗ്രികളും സാങ്കേതിക വിദ്യയിലും വർദ്ധിച്ച സഹകരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കൂടാതെ 4 അന്താരാഷ്ട്ര കയറ്റുമതി നിയന്ത്രണ സംവിധാനങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തെ അദ്ദേഹം പിന്തുണച്ചിട്ടുമുണ്ട്. I hope everyone understanding the current affairs analysis and thank you for watching the videos. നാളത്തെ current affairs video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. This is your current affairs mentor signing off.